തുളസി തീർത്ഥത്തിലേക്ക് സ്വാഗതം. നവരാത്രിയുടെ 7-ാം ദിവസം ദേവിയുടെ ഭാവം എന്ന് പറയുന്നത് കാളരാത്രിയാണ്. ദേവി ഏറ്റവും കോപിഷ്ഠയായി രൗദ്രഭാവത്തിൽ നിലകൊള്ളുന്ന രൂപമാണ് കാളരാത്രി രൂപം. രൂപം കാണുമ്പോൾ നമുക്ക് പേടിയാകും എങ്കിലും ദേവിയെ മനസ്സറിഞ്ഞ് വിളിക്കുന്ന ഭക്തർക്ക് ദേവി ഭക്തവത്സലയായ അമ്മയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം നമ്മൾ ചെയ്യുന്ന വഴിപാടുകളും പ്രാർത്ഥനകളുമെല്ലാം വളരെയധികം പവർഫുള്ളായിരിക്കും. ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ഘട്ടവും മറികടക്കാൻ നമുക്ക് സാധിക്കും. അതിനായി ഈ 2-3 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഒരുപാട് പണച്ചിലവുള്ള യാതൊരു വഴിപാടുകളുമല്ല, നിങ്ങളുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന 1-2 കാര്യങ്ങളാണ്. ഒന്നാമതായി ചെയ്യേണ്ടത് നിലവിളക്ക് കൊളുത്തുക എന്നത് തന്നെയാണ്. എല്ലാവരും വൈകുന്നേരം സന്ധ്യയ്ക്ക് പ്രാർത്ഥനയ്ക്കായി നിലവിളക്ക് കൊളുത്തുന്നവരാണ്. അപ്പോൾ അത് ഒരുപാട് സന്ധ്യയാവാതെ തന്നെ ഒരു 6 മണിക്ക് തന്നെ വിളക്ക് കൊളുത്താനായിട്ട് ശ്രദ്ധിക്കുക. 5 തിരിയിട്ട് വിളക്ക് കൊളുത്താൻ സാധിക്കുന്നവർ 5 തിരിയിട്ട് തന്നെ ഭദ്രദീപമായിട്ട് വിളക്ക് കൊളുത്തുക. വിളക്കിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കിണ്ടിയിൽ കുറച്ച് തുളസി കതിരിട്ട് വെള്ളം വെക്കുക. വിളക്കിൻ്റെ ചുവട്ടിലായി ചുവന്ന ചെത്തിപ്പൂവും ചുവന്ന ചെമ്പരത്തിപ്പൂവും അർപ്പിക്കുക. കൂടാതെ സമീപത്തായി ഒരു മൺചിരാതിൽ ഒരു ദീപം കൊളുത്തി വെക്കുക. അതിനുശേഷം ദേവിക്ക് നേദിക്കാനായി ഒരു വാഴയിലയിൽ പഴവും ശർക്കരയും വെക്കുക. ഇത്രയും ചെയ്ത ശേഷം ഈ ഫോട്ടോയിലുള്ള കാളരാത്രി ദേവിയുടെ രൂപം മനസ്സിൽ ധ്യാനിച്ച് ഓം ദേവി കാളരാത്രിയെ നമ എന്ന് 21 തവണ ഉരുവിട്ടുകൊണ്ട് നമ്മളുടെ പ്രാർത്ഥനകൾ ദേവിക്ക് അർപ്പിക്കുക. നിലവിളക്കിൻ്റെ തൊട്ടടുത്തായി ഒരു വെറ്റിലയും അടയ്ക്കയും വെക്കാൻ സാധിക്കുന്നവർ അതുകൂടി വെക്കുക കേട്ടോ. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പുലവാലായ്മ ഉള്ള സമയങ്ങളോ പീരീഡ്സ് ടൈമിലോ ഈ കാര്യം ചെയ്യാൻ പാടില്ല. മിക്കവാറും എല്ലാ വീഡിയോയിലും തന്നെ ഞാനിത് പറയുന്നതാണ്. ചില വീഡിയോയിൽ റിപ്പീറ്റ് ചെയ്ത് പറയാറില്ല. എന്നാലും വിളക്ക് കൊളുത്തുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ നെഗറ്റീവായ ഒരു കാര്യങ്ങളും മനസ്സിൽ കൊണ്ടുവരാൻ പാടില്ല. മറ്റൊരാൾക്ക് മോശം വരുത്തുന്ന ഒരു കാര്യങ്ങളും നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കുക. നമ്മളുടെ നന്മയും നമ്മളുടെ ഉയർച്ചയും അതുപോലെ തന്നെ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക.